ഗുഡ് മോർണിംഗ് ഓൾ. നമ്മുടെ ഓഡിറ്റിംഗിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഒബ്ജക്ട്സ് ഓഫ് ഓഡിറ്റിംഗ്. ഓഡിറ്റിംഗിന്റെ ഒബ്ജക്ട്സ്, അതായത് എന്തൊക്കെയാണ് ഓഡിറ്റിംഗ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഫസ്റ്റ് ഒക്കെ ഓഡിറ്റിംഗിന് രണ്ട് ഒബ്ജക്ട്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ പ്രൈമറി ഒബ്ജക്ട് ആൻഡ് സെക്കൻഡറി ഒബ്ജക്ട്. പ്രൈമറി ഒബ്ജക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പനി ആക്ട് 1956 പറഞ്ഞിട്ടുള്ളത് ഓഡിറ്റർ ഷെയർ ഹോൾഡേഴ്സിന് വേണ്ടി അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റും കൃത്യമായ വിവരങ്ങളാണ്, സത്യസന്ധമായ വിവരങ്ങളാണ് നൽകുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പൊ അവിടെ ഉള്ള മാനേജ്മെന്റിനും ഷെയർ ഹോൾഡേഴ്സിനും ഫൈനൽ അക്കൗണ്ട് കറക്റ്റ് ആണ് എന്നുള്ളത് അറിയാൻ പറ്റും. ദെൻ ഇനി ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പോ, ദാറ്റ് ഇപ്പൊ നമ്മൾ പറയുന്ന OPC വൺ പേഴ്സൺ കമ്പനി, വൺ പേഴ്സൺ കമ്പനിയോ അല്ലെങ്കിൽ പാർട്ണർഷിപ്പോ ആണെങ്കിൽ അവിടുത്തെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഡിറ്റക്ഷൻ ഓഫ് എറേഴ്സ് ആൻഡ് ഫ്രോഡ്. എന്ത് ചെയ്യാ, തെറ്റുകളും അതേപോലെ തന്നെ കള്ളത്തരങ്ങളും നടത്തുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ OPC യുടെയും അതേപോലെ തന്നെ പാർട്ണർഷിപ്പ് ഫേമിന്റെയും പ്രൈമറി ഒബ്ജക്റ്റീവ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് എന്തായിരുന്നു, ഓഡിറ്റിങ്ങിന് രണ്ട് ഒബ്ജക്റ്റീവ് ആണുള്ളത്. ഒന്ന് പ്രൈമറി ആൻഡ് സെക്കൻഡറി. ഇപ്പൊ പ്രൈമറി എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞു, എന്താ അത് ട്രൂ ആണ് ഫെയർ ആണ് എന്നുള്ളത് അറിയിക്കുക നമ്മുടെ മാനേജ്മെന്റിനെയും ഷെയർ ഹോൾഡേഴ്സിനെയും, സോൾ പ്രൊപ്രൈറ്റർഷിപ്പിലെ എറേഴ്സും ഫ്രോഡും കണ്ടെത്തുക എന്നുള്ളത്. ദെൻ സെക്കൻഡറി ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ സബ്സിഡിയറി ഒബ്ജക്റ്റീവ്, മൂന്ന് തരത്തിലാണ് നമ്മൾ അതിനെ പറയുന്നത്, സബ്സിഡിയറി, ആൻസിലറി ഓർ ഇൻസിഡന്റൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഫസ്റ്റ് വൺ ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷൻ ഓഫ് എറേഴ്സ്, ദെൻ സെക്കൻഡ് വൺ ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷൻ ഓഫ് ഫ്രോഡ്. എറേഴ്സിനെ കണ്ടെത്തുക, അത് ഇനി വരാതിരിക്കാൻ നോക്കുക, അതേപോലെ തന്നെ കള്ളത്തരങ്ങൾ ചെയ്യുന്നതിനെ കണ്ടെത്തുക, അത് പ്രിവെന്റ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് സെക്കൻഡറി ഒബ്ജക്റ്റീവ്, ഓഡിറ്റിംഗിന്റെ സെക്കൻഡറി ഒബ്ജക്റ്റീവ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, പക്ഷെ ഇത് പാർട്ണർഷിപ്പിന്റെയും വൺ പേഴ്സൺ കമ്പനിയുടെയും പ്രൈമറി ഒബ്ജക്റ്റീവ് ആണ് നമുക്ക് ഇവിടെ സെക്കൻഡറി ഒബ്ജക്റ്റീവ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അത് അങ്ങോട്ടും കൂടെ കൺഫ്യൂഷൻ ആവരുത്. ദെൻ ആദ്യം നമ്മൾ നോക്കുക ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷൻ ഓഫ് എറേഴ്സ്. എങ്ങനെയാണ് ഡിക്റ്റേഷൻ ആൻഡ് പ്രിവെൻഷൻ ഓഫ് എറേഴ്സ് എന്ന് പറയുന്നത്? സാധാരണ നമ്മുടെ ഫൈനൽ അക്കൗണ്ടിലെ ഒരുപാട് തരത്തിലുള്ള എറേഴ്സ് വരാറുണ്ട്. അപ്പൊ ആ എറേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാൻസാക്ഷൻ നടന്നു, ട്രാൻസാക്ഷൻ നടന്നത് റെക്കോർഡ് ചെയ്യണം. ആ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ജേണലിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു, അത് പോസ്റ്റ് ചെയ്യുന്നു, ട്രയൽ ബാലൻസിൽ ചെയ്യുന്നു, ദെൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ചെയ്യുന്നു, ബാലൻസ് ഷീറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് റെക്കോർഡ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഫൈനൽ അക്കൗണ്ടിൽ, അതായത് ബാലൻസ് ഷീറ്റിലടക്കം അതിന് എഫക്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതില് ഒരുപാട് തരത്തിലുള്ള ചില ഭാഗങ്ങളിലൊക്കെ മനുഷ്യരാണ് ഇത് ചെയ്യുന്നത്, എന്തുണ്ടാവാം, തെറ്റുകൾ ഉണ്ടാവാം. അപ്പൊ ഇവിടെ നമുക്ക് ഫൈനൽ അക്കൗണ്ടിലെ എറേഴ്സിനെ നമുക്ക് എന്തായിട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ക്ലറിക്കൽ എറേഴ്സ് ആൻഡ് ടെക്നിക്കൽ എറേഴ്സ്. ക്ലറിക്കൽ എറേഴ്സും ടെക്നിക്കൽ എറേഴ്സും ഉണ്ട്. ക്ലറിക്കൽ എറേഴ്സ് ഡിവൈഡ് ചെയ്യുന്നു, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, എറേഴ്സ് ഓഫ് ഒമിഷൻ, എറേഴ്സ് ഓഫ് കമ്മീഷൻ, കോമ്പൻസേറ്റിംഗ് എറർ, അങ്ങനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ദെൻ ടെക്നിക്കൽ എറർ എന്ന് പറയുന്നത് എറർ ഓഫ് പ്രിൻസിപ്പിൾസ് ആണ്. അപ്പൊ നാല് തരത്തിലുള്ള എറർ ആണ് നമ്മളിപ്പോ കണ്ടത്, എറേഴ്സ് ഓഫ് ഒമിഷൻ, എറേഴ്സ് ഓഫ് കമ്മീഷൻ, കോമ്പൻസേറ്റിംഗ് എറേഴ്സ് ആൻഡ് എറർ ഓഫ് പ്രിൻസിപ്പിൾ. അപ്പൊ ഇനി ഇതിൽ ഓരോ എറേഴ്സും എങ്ങനെ ഡിറ്റക്ട് ചെയ്യണം, അത് എങ്ങനെ റെക്ടിഫൈ ചെയ്യണം, അതായത് എങ്ങനെ നമുക്ക് അതിനെ പ്രിവെന്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, എറേഴ്സ് ഓഫ് ഒമിഷൻ, ഒമിറ്റ് ചെയ്യുക, അതായത് നമ്മൾ വിട്ടുപോവുകയാണെങ്കിൽ. എറേഴ്സ് ഓഫ് ഒമിഷൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് വരിക, ഒന്ന് പാർഷ്യൽ ഒമിഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഫുൾ വോളി പ്രൊമിഷൻ ഒമിഷൻ ഉണ്ടാവും. ഓക്കെ, എങ്ങനെയാണ് കംപ്ലീറ്റ് ഒമിഷൻ അല്ലെങ്കിൽ ഓളി ഒമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ട്രാൻസാക്ഷന്റെ
ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ആസ്പെക്ടിനെ നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കുകയാണെങ്കിൽ, ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ആസ്പെക്ട് കംപ്ലീറ്റ് ഒഴിവാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ട്രാൻസാക്ഷൻ നടന്നു അത് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ലെങ്കിൽ, സബ്സിഡിയറി ബുക്കിൽ ഒന്നും അത് എൻട്രി ചെയ്തിട്ടില്ലെങ്കിൽ, അതാണ് കംപ്ലീറ്റ് ഒമിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓളി ഒമിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ട്രയൽ ബാലൻസിന് അത് എഫക്ട് ചെയ്യില്ല. കാരണം എന്താ, അത് പോയി കഴിഞ്ഞാലും നമുക്ക് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ആസ്പെക്ടിൽ വ്യത്യാസങ്ങൾ വരില്ല, കറക്റ്റ് ആയിട്ട് ട്രയൽ ബാലൻസ് ടാലി ആവും. ഓക്കെ. പക്ഷേ പാർഷ്യൽ ഒമിഷൻ വന്നു കഴിഞ്ഞാൽ, പാർഷ്യൽ ഒമിഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടായിരിക്കും? അവിടെ there is a difference between debit and credit aspect. നമുക്ക് ഡെബിറ്റ് ആസ്പെക്ടും ക്രെഡിറ്റ് ആസ്പെക്ടിലും ഡിഫറൻസ് വരും. ഓക്കെ. അത് നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുള്ളത് വേജ് പെയ്ഡ് എന്നുള്ളതാ. വേജ് പെയ്ഡ് ₹150. പിന്നെ വേജ് പേ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു വേജസ് അക്കൗണ്ട് ഉണ്ടാവും, ഒരു ക്യാഷ് അക്കൗണ്ട് ഉണ്ടാവും. ആ വേജസ് അക്കൗണ്ട് ഡെബിറ്റ് ടു ക്യാഷ് എന്ന് പറയുന്ന സമയത്ത് നമ്മളത് ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യണം. ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് അതിനെ ഡേ ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒന്ന് എഴുതിയിട്ടില്ല, ഒന്നുകിൽ ക്യാഷിന്റെ എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ വേജിന്റെ ഭാഗം എഴുതിയിട്ടില്ല. അങ്ങനെ ആവുമ്പോ അവിടെ എന്തുണ്ടാവും? There is a difference of ₹150. അവിടെ ഒരു ₹150 ഒരു ഡിഫറൻസ് വരും. അപ്പൊ എന്തുണ്ടാവും? അവിടെ ട്രയൽ ബാലൻസ് ക്ലിയർ ആവില്ല, ട്രയൽ ബാലൻസ് ടാലി ആയി കിട്ടില്ല. അപ്പൊ എങ്ങനെ എറേഴ്സ് ഓഫ് ഒമിഷൻ എന്ന് പറയുന്നത് ഇതാണ്. എറേഴ്സ് ഓഫ് ഒമിഷൻ എന്താണെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ദെൻ ഇനിയാണ് ഓഡിറ്ററുടെ ഡ്യൂട്ടി വരുന്നത്. എറേഴ്സ് ഓഫ് ഒമിഷൻ വരുന്ന സമയത്ത് എന്താണ് ഓഡിറ്റർ ചെയ്യേണ്ടത്, അതാണ് നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത്. എറേഴ്സ് ഓഫ് ഒമിഷൻ വന്നു കഴിഞ്ഞാൽ ഓഡിറ്റർ എങ്ങനെ അത് കണ്ടെത്തുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ദാറ്റ് അവിടെ വരുന്ന ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂട്ടിനി, അതായത് സൂക്ഷ്മ പരിശോധന നടത്തിയാൽ മാത്രമേ നമുക്ക് എറേഴ്സ് ഓഫ് ഒമിഷൻ കണ്ടെത്താൻ സാധിക്കൂ. അപ്പൊ അങ്ങനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്തൊക്കെ നോക്കണം? നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ചെക്കിംഗ് വേണം. എന്തൊക്കെ ചെക്ക് ചെയ്യേണ്ടത്? ലെഡ്ജർ ബില്ല്, റെസിപ്റ്റ്, ഇൻവോയ്സ്, കറസ്പോണ്ടൻസ് അക്കൗണ്ട്, ഡെബ്റ്റേഴ്സ് ആൻഡ് ക്രെഡിറ്റേഴ്സ് സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ എന്തൊക്കെയാണോ അവിടെ തെളിവുകളായിട്ടുള്ളത്, ട്രാൻസാക്ഷൻ നടന്നതിന്റെ തെളിവുകളായിട്ടുള്ളത്, ഓരോ കാര്യം ഓരോ എവിഡൻസും അവിടെ കറക്റ്റ് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തറിയാൻ പറ്റുള്ളൂ, എറേഴ്സ് ഓഫ് ഒമിഷൻ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ ഒരു വലിയ സ്ഥാപനമാണെങ്കിൽ, അത്യാവശ്യം ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ എങ്ങനെയാണ് നമ്മളത് കണ്ടെത്തുന്നത്? ശരിക്കു പറഞ്ഞാൽ അവിടെ ഒരു ഇന്റേണൽ ചെക്ക് വേണം. ഇന്റേണൽ ഓഡിറ്ററുടെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയുള്ള ഒമിഷൻസിനെ മാക്സിമം പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഒരു ഓഡിറ്റർ വന്നിട്ട് ലാസ്റ്റ് മൊമെന്റിലാണ് നമുക്ക് ഇതിന്റെ ഫൈനൽ അക്കൗണ്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു ഓഡിറ്റർ വരുന്നത്. ആ ഓഡിറ്റർക്ക് നമുക്ക് നമ്മുടെ ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ഫസ്റ്റ് ഡേ മുതൽ ലാസ്റ്റ് ഡേ വരെയുള്ള എല്ലാ ട്രാൻസാക്ഷനും എത്തുക എന്ന് പറഞ്ഞാൽ, ചെക്ക് ചെയ്ത് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ട്രാൻസാക്ഷൻസ് വരുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അവിടെ നമുക്ക് ഇന്റേണൽ ചെക്ക് എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഓക്കെ. അവരെ ഹെൽപ്പ് ചെയ്യാൻ, ഓഡിറ്ററെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ഒരു ഇന്റേണൽ ഓഡിറ്റിംഗ് എന്തായാലും നടത്തണം. ഓക്കെ. അപ്പൊ ഇതാണ് നമുക്ക് എറേഴ്സ് ഓഫ് ഒമിഷനില് നമുക്ക് ഓഡിറ്ററുടെ ഡ്യൂട്ടി ആയിട്ട് പറയാനുള്ളത്. ദെൻ സെക്കൻഡ് വൺ, എറേഴ്സ് ഓഫ് കമ്മീഷൻ. ഇനി എറേഴ്സ് ഓഫ് കമ്മീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒമിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടുപോവാണ്, നമ്മൾ റെക്കോർഡ് ചെയ്യുന്നില്ല. ഇനി കമ്മീഷൻ എന്ന് പറയുമ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ റെക്കോർഡ് ചെയ്തത് എങ്ങനെയാണ്? ദാറ്റ് ഈസ് റോങ്ലി എൻ്റേർഡ് ഇൻ ദ ഒറിജിനൽ എൻട്രി. നമ്മൾ എന്ത് ചെയ്യാണ്? തെറ്റായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എൻട്രി ചെയ്യുന്നത്. മറ്റേത് എൻട്രി ചെയ്യാണ്ടിരിക്കുകയാണ്, ഒമിഷൻ എന്ന് പറയുമ്പോ. കമ്മീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോങ്ലി എൻ്റേർഡ്. അപ്പൊ ഇതാണ് ഇതിന്റെ വ്യത്യാസം. നിങ്ങൾ ഇതൊക്കെ പഠിച്ചതാണ്, എറേഴ്സ് കമ്മീഷനും എറേഴ്സ് ഓഫ് ഒമിഷനും ഒക്കെ ബേസിൽ, അക്കൗണ്ടിങ്ങിന്റെ ബേസിൽ വരുന്ന കാര്യമാണ്. ഒരു എക്സാമ്പിൾ പറയുന്നത്, ഇവിടെ പറയുന്നത് എന്താണ്? ക്രെഡിറ്റ് സെയിൽ നടന്നു, ₹360 ക്രെഡിറ്റ് സെയില്, 630 ആയിട്ട് എൻട്രി ചെയ്യാണ്. തെറ്റായിട്ട് എൻട്രി ചെയ്യാണ്.
അപ്പൊ അവിടെ 270 രൂപ എന്തായിട്ട് വന്നു, എക്സസ് ആയിട്ട് വന്നു. അതേപോലെ തന്നെ ഇവിടെ നമ്മള് നെക്സ്റ്റ് പറയുന്നത് റെന്റ് പെയ്ഡ് 1000 ആണ്, പക്ഷെ അതെന്തായിട്ട് എഴുതാണ്, 100 ആയിട്ട് എഴുതാണ്. അപ്പൊ അങ്ങനെ ഓരോ കാര്യവും നമ്മൾ തെറ്റായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ എററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എറേഴ്സ് ഓഫ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേഷൻ വന്നാലോ, ഡ്യൂപ്ലിക്കേഷൻ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ 2 പ്രാവശ്യം എഴുതാം. ഓക്കെ, അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്തിലാണ് വരുന്നത്, എറേഴ്സ് ഓഫ് കമ്മീഷനിലാണ് വരുന്നത്. ദെൻ ഓഡിറ്റർ എന്ത് ചെയ്യണം, ഓഡിറ്റർ നമുക്ക് എറേഴ്സ് ഓഫ് കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ ഓഡിറ്റേഴ്സിന്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളത് നോക്കുക. എറേഴ്സ് ഓഫ് കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ ട്രയൽ ബാലൻസിന് അത് എഫക്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ടാലി ആവാതെ നിൽക്കും. ആ സമയത്ത് ലെഡ്ജർ പോസ്റ്റിംഗോ ഒറിജിനൽ എൻട്രിയും, അതായത് ജേണലും കൂടിയിട്ട് എന്ത് ചെയ്യാം, കമ്പയർ ചെയ്ത് നോക്കാം. കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയാണ് തെറ്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാവും. ചിലപ്പോൾ ഒറിജിനൽ എൻട്രിയിലായിരിക്കാം, അല്ലെങ്കിൽ ലെഡ്ജറിലായിരിക്കാം. എങ്ങനെ എവിടെയെങ്കിലും തെറ്റ് വന്നതായിട്ട് നമുക്ക് അത് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ദെൻ ഓഡിറ്റേഴ്സിന്റെ ഡ്യൂട്ടി എന്താണെന്നുള്ളത് പറയണം. എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ഇൻഡിപെൻഡന്റ്ലി ചെക്ക് ചെയ്യണം. അതായത് അവരുടെ സ്റ്റാഫ് ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാം, ഓഡിറ്റിംഗിൽ അവരെ സഹായിക്കണം. ഓരോ ട്രാൻസാക്ഷനും ഒറിജിനൽ എൻട്രിയും അതേപോലെ തന്നെ ലെഡ്ജറും എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാം. ദെൻ ആ ടെസ്റ്റ് ചെയ്തിട്ട് ഇന്റേണൽ ചെക്കിലൂടെ അതെന്തായിട്ട് മാറും, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ദെൻ മൂന്നാമത്തെ എറർ ആണ് കോമ്പൻസേറ്റിംഗ് എറേഴ്സ് ഓർ ഓഫ്സെറ്റിംഗ് എറേഴ്സ്. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് ഓഫ്സെറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ കോമ്പൻസേറ്റിംഗ് എറർ എന്ന് പറയുന്നത്. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റ് ഉപയോഗിച്ചുകൊണ്ട് റെഡിയാക്കുക. അതായത് നമുക്ക് കിട്ടാനുണ്ടായിരുന്നു, ഇവിടെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട് റെന്റ് പെയ്ഡ് എന്ന് പറയുന്നത് 1000 ആണ്, അത് ഓവർകാസ്റ്റ് ചെയ്തു. അതായത് 1000 രൂപ കൂടുതൽ എഴുതി. അപ്പൊ 1000 രൂപ കൂടുതൽ എഴുതി കഴിഞ്ഞാൽ ട്രയൽ ബാലൻസിൽ വ്യത്യാസം വരുമ്പോ, അപ്പൊ അതിനെന്ത് ചെയ്തു, അതിന് ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടി റെന്റ് റിസീവ്ഡ് ഈസ് ഓവർകാസ്റ്റ് ബൈ ₹1000. ഇപ്പൊ എന്ത് ചെയ്തു, റെന്റ് പെയ്ഡിന് സെയിം എഫക്ട് വരുത്താൻ, നമുക്ക് ആ ഒരു എററിനെ നമ്മൾ മറികടക്കാൻ വേണ്ടി റെന്റ് റിസീവ്ഡ് ആവുമ്പോ റെന്റ് പെയ്ഡിന്റെ ഓപ്പോസിറ്റ് എൻട്രി ആയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് എൻട്രി കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ വെച്ചുകൊണ്ട് ഒരു തെറ്റിന് മറ്റൊരു തെറ്റുകൊണ്ട് ഓഫ്സെറ്റ് ചെയ്യുന്നു. ദാറ്റ് ഈസ് കോമ്പൻസേറ്റിംഗ് എറർ. ഓക്കെ, അങ്ങനെ ചെയ്യുന്നതിനെയാണ് കോമ്പൻസേറ്റിംഗ് എറർ എന്ന് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ കോമ്പൻസേറ്റിംഗ് എറർ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഡിറ്റക്ട് ചെയ്യും, കോമ്പൻസേറ്റിംഗ് എറർ ഡിറ്റക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ, ട്രയൽ ബാലൻസിൽ വ്യത്യാസങ്ങൾ വരില്ല. പക്ഷേ അതെങ്ങനെ കണ്ടെത്തുന്ന വെച്ച് കഴിഞ്ഞാൽ, ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടി എഴുതിയിട്ടുള്ള ട്രാൻസാക്ഷൻ കണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എറർ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഓക്കെ, ദെൻ ഓഡിറ്റേഴ്സിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഓഫ്സെറ്റിംഗ് എറർ അല്ലെങ്കിൽ കോമ്പൻസേറ്റിംഗ് എറർ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല. ഡേഞ്ചർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ടാണ് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം, തറോ ചെക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ, ഇന്റേണൽ ഓഡിറ്റിംഗിലൂടെ തറോ ചെക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഓഡിറ്റർ എന്ത് ചെയ്യുള്ളൂ, ഇങ്ങനെ ഒരു ഓഫ്സെറ്റിംഗ് എററിനെ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ കോമ്പൻസേറ്റ് ചെയ്യുന്ന ട്രാൻസാക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ് അവിടെ മെയിൻ ആയിട്ട് ചെക്ക് ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് വൺ, എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾ. എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾ, നമുക്ക് ക്ലറിക്കൽ എറേഴ്സ് കഴിഞ്ഞു, ഇനി ടെക്നിക്കൽ എററാണ് ലാസ്റ്റ് എററാണ് എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ്. പ്രിൻസിപ്പിൾസിൽ വരുന്ന വ്യത്യാസങ്ങൾ. അപ്പൊ എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിങ്ങിന്റെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസിൽ വരുന്ന വ്യത്യാസങ്ങൾ. നമുക്ക് ഓരോ എൻട്രി എഴുതാനും ഓരോ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും അവിടെ നമുക്ക് ഒരുപാട് പ്രിൻസിപ്പിൾസ് പറഞ്ഞിട്ടുണ്ട്. ആ പ്രിൻസിപ്പിൾസ് വയലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ദാറ്റ് ഈസ് നോൺ ആസ് എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ്. ഇനി എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾ ഏതൊക്കെ സമയത്താണ്, ഏതൊക്കെ കേസിലാണ് വരുന്നത് എന്നുള്ളത് നോക്കുക. വാല്യുവേഷൻ ഓഫ് അസറ്റ്സ് ഓൺ റോങ് പ്രിൻസിപ്പിൾസ് പെർട്ടിക്കുലർലി സ്റ്റോക്ക് ഇൻ ട്രേഡ്.
സ്റ്റോക്ക് ഇൻ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എന്താ ചെയ്യാ, കോസ്റ്റ് ഓർ മാർക്കറ്റ് പ്രൈസ് വിച്ച് എവർ ഈസ് ലെസ് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത് ഇല്ലേ. എങ്ങനെയാണ് വാല്യൂ ചെയ്യേണ്ടത്? കോസ്റ്റും മാർക്കറ്റ് പ്രൈസും കമ്പയർ ചെയ്യാം, ഏതാണോ കുറവ് അതിലായിരിക്കണം വാല്യുവേഷൻ നടത്തേണ്ടത്. ദെൻ റോങ് അലോക്കേഷൻ ഓഫ് എക്സ്പെൻഡിച്ചർ ബിറ്റ്വീൻ ക്യാപിറ്റൽ ആൻഡ് റവന്യൂ. റവന്യൂ ആൻഡ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, എന്തൊക്കെയാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ വ്യത്യാസം വരുത്താം. ദെൻ ഇഗ്നോറിംഗ് ദ ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ്. അസറ്റ്സിന്റെയും ലയബിലിറ്റീസിന്റെയും ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ്. ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മള് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് നമുക്ക് ബാധ്യത ആയിട്ട് വരും. ഒരു എംപ്ലോയിക്ക് സാലറി കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല, നമുക്ക് ബാധ്യത അല്ലേ കൊടുക്കണം, അതെന്താണ്, എന്തായിട്ട് വരും, ഔട്ട്സ്റ്റാൻഡിങ് ലയബിലിറ്റി ആയിട്ട് വരും. അല്ലെങ്കിൽ നമുക്ക് റെന്റ് ഇങ്ങോട്ട് കിട്ടാനുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല, സമയമായിട്ടും കിട്ടിയിട്ടില്ല, ദാറ്റ് ഈസ് ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്. അങ്ങനെ വരുന്ന കാര്യങ്ങളെ ദെൻ പോസ്റ്റിംഗ് ട്രാൻസാക്ഷൻ ടു ദ റോങ് ക്ലാസ് ഓഫ് അക്കൗണ്ട്സ്. അതായത് റോങ് ക്ലാസ് ഓഫ് അക്കൗണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓരോ ക്ലാസ് ഓഫ് ഇതിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസറ്റ് എന്താണ്, എക്സ്പെൻസ് എന്താണ്, ക്യാപിറ്റൽ എന്താണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ എക്സ്പെൻസിനെ പിടിച്ച് ക്യാപിറ്റലിൽ ഇട്ടു, അല്ലെങ്കിൽ ക്യാപിറ്റൽ എടുത്തിട്ട് അസറ്റിൽ ഇട്ടു, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങൾ ഇതൊക്കെയാണ് എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ നാല് തരത്തിലാണ് നമ്മൾ മെയിൻ ആയിട്ട് അത് പറയുന്നത്. എങ്ങനെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ്, ഓഡിറ്റർ എങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്നുള്ളത് നോക്കാം. എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് ഡിറ്റക്ട് ചെയ്യുന്നത് ഇതുപോലെ ഓരോ ട്രാൻസാക്ഷൻസും എന്ത് ചെയ്യും, സ്ക്രൂട്ടിനി നടത്തും. അതേപോലെ തന്നെ മിനിറ്റ്സ് ബുക്ക്, കോൺട്രാക്ട് അഗ്രിമെന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇതിന്റെ എറേഴ്സ് ഡിറ്റക്ട് ചെയ്യുന്നത്. ഓഡിറ്റേഴ്സിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് രണ്ട് രൂപത്തിൽ വരാം. ഒന്നുകിൽ ഇന്റൻഷനലി വരാം, അല്ലെങ്കിൽ അൺഇന്റൻഷനലി വരാം. അതായത് ഒന്നുകിൽ നമ്മളത് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മനുഷ്യന് വരുന്ന തെറ്റായിട്ട് വരാം, അൺഇന്റൻഷനലി ആവാം. അപ്പൊ ഇവിടെ ഇന്റൻഷനലി ആണെങ്കിൽ, അങ്ങനെ ഒരു തെറ്റ് വരുത്തണം എന്നുള്ളതാണെങ്കിൽ, അവിടെ ഒരു ഫോൾസിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിനായിരിക്കാം? അത് പ്രോഫിറ്റ് കൂടുതൽ കാണിക്കാനോ അല്ലെങ്കിൽ പ്രോഫിറ്റ് കുറച്ച് കാണിക്കാനോ ആയിരിക്കും. ഒറിജിനൽ പ്രോഫിറ്റില് എന്തെങ്കിലും ഫോൾസിഫിക്കേഷൻ വരുത്താനാണ് അങ്ങനെ ഇന്റൻഷനലി ചെയ്യുന്നത്. ഇനി വേറെ അൺഇന്റൻഷനലി ആണെങ്കിൽ നമുക്ക് അതെന്ത് ചെയ്യാം, അത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ ഓഡിറ്റർ എല്ലാം ചെക്ക് ചെയ്തിട്ട് അയാളുടെ ബുദ്ധി കൊണ്ട്, അയാളുടെ ഇന്റലിജൻസ് കൊണ്ട്, അയാളുടെ സെർച്ച് ചെയ്യാനുള്ള കഴിവ് കൊണ്ട് അയാളെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ആണ്, അത് ബിസിനസ്സിന് എഫക്ട് ചെയ്യുന്നു, അതിനെ നമുക്ക് കണ്ടെത്താനും അത് പ്രിവെന്റ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് എന്തെങ്കിലും ലാഭിക്കാനായിരിക്കാം. നമുക്കൊരു ഗെയിൻ കിട്ടാൻ വേണ്ടി മാത്രമേ ഇന്റൻഷനലി ഇങ്ങനെ ഒരു എറേഴ്സ് ഓഫ് പ്രിൻസിപ്പിൾസ് വരുത്തുള്ളൂ. അപ്പോ ഇത്രയാണ് നമുക്ക് എറേഴ്സിന്റെ കാര്യം പറയാനുള്ളത്. എറേഴ്സിനെ നമ്മൾ പറഞ്ഞത് നാല് തരത്തിലുള്ള എറേഴ്സ് ഉണ്ട്, ആ എറേഴ്സിനെ എങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ദെൻ നെക്സ്റ്റ് വൺ, ലൊക്കേഷൻ ഓഫ് എറേഴ്സ്, എവിടെയൊക്കെ എറേഴ്സ് വരാം. ഒന്ന്, എങ്ങനെയാണ് ലൊക്കേറ്റ് ചെയ്യണത് എന്നുള്ളതാണ് നമ്മൾ പറയണത്. ആ എറേഴ്സിനെ എങ്ങനെ ലൊക്കേറ്റ് ചെയ്യുന്നു, എങ്ങനെ നമ്മൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഓഡിറ്റർ ആദ്യം എന്ത് ചെയ്യാം, ചെക്ക് ദ ടോട്ടൽ ഓഫ് ട്രയൽ ബാലൻസ്. ട്രയൽ ബാലൻസ് ചെക്ക് ചെയ്യാം. ട്രയൽ ബാലൻസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയണമല്ലോ എന്താണ് ട്രയൽ ബാലൻസിന്റെ പ്രത്യേകത. ദ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ആസ്പെക്ട്സ് വിൽ ബി സെയിം. എന്തായിരിക്കും, എപ്പോഴും സെയിം ആയിരിക്കും, സെയിം ആയിരിക്കണം അത്. ദെൻ എന്ത് ചെയ്യണം,
ടോട്ടൽ ചെയ്യണം എല്ലാ ബുക്സ് ഓഫ് ഒറിജിനൽ എൻട്രിയുടെയും ഒറിജിനൽ എൻട്രിയുടെ എല്ലാ കാര്യങ്ങളും, അതായത് ജേണലിൽ വരുന്നതെല്ലാം നമ്മൾ ടോട്ടൽ ചെയ്യണം. പിന്നെ അതെന്ത് ചെയ്യണം, ലെഡ്ജറില് അത് കറക്റ്റ് നെയിമിൽ തന്നെയാണോ കൊടുത്തിട്ടുള്ളത്, ക്യാഷ് അക്കൗണ്ടിൽ വരുന്നത്, ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റോ ക്രെഡിറ്റ് ആസ്പെക്ട് ആവട്ടെ, അതിന്റെ ലെഡ്ജർ ക്യാഷ് ലെഡ്ജറിൽ വരുന്നത്, ബാക്കിയുള്ളതൊക്കെ വരുന്നില്ലേ, സെയിൽസിൽ വരുന്നതൊക്കെ വരുന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ലെഡ്ജർ പോസ്റ്റിംഗ് കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കണം. ദെൻ പിന്നീട് എന്ത് ചെയ്യണം, ജേണലിലോ അതേപോലെ തന്നെ ജേണൽ പ്രോപ്പറിലുള്ളത് കറക്റ്റ് ആയിട്ട് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടില്ലേ എന്നുള്ളത് നോക്കണം. പിന്നെ വരുന്നതാണ് ടോട്ടൽ ലിസ്റ്റ് ഓഫ് ഡെപ്റ്റർ ആൻഡ് ക്രെഡിറ്റേഴ്സ് ആൻഡ് കമ്പയർ ദം വിത്ത് ട്രയൽ ബാലൻസ്. നമുക്ക് ഡെപ്റ്റർ ആൻഡ് ക്രെഡിറ്റർ ഉണ്ടാവും, ക്രെഡിറ്റ് സെയിലും അതേപോലെ തന്നെ ക്രെഡിറ്റ് പർച്ചേസും നടന്നു കഴിഞ്ഞാൽ ഡെപ്റ്ററും ക്രെഡിറ്ററും ഉണ്ടായിരിക്കും. അപ്പൊ അവരെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് അത് ട്രയൽ ബാലൻസിൽ വന്നിട്ടില്ലേ അത് കമ്പയർ ചെയ്ത് നോക്കണം, കറക്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ എന്നുള്ളത് നോക്കണം. പിന്നെ എന്താ ചെയ്യേണ്ടത്, സെൽഫ് ബാലൻസിങ് സിസ്റ്റം ഉണ്ടാക്കണം. സെൽഫ് ബാലൻസിങ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് എന്ത് കിട്ടണം, ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ബാലൻസ് കിട്ടുന്ന രൂപത്തില് നമുക്ക് ആക്കിയിരിക്കണം. എന്നാലേ നമുക്ക് എറേഴ്സ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു സെൽഫ് ബാലൻസിങ് സിസ്റ്റം കൊണ്ടുവരണം. ദെൻ പിന്നീട് ചെയ്യേണ്ടതാണ് ട്രയൽ ബാലൻസിന്റെ ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യണം, ട്രയൽ ബാലൻസിന്റെ പ്രീവിയസ് ഇയറുമായിട്ട് കമ്പയർ ചെയ്യുക, ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നുള്ളത് അതിൽ ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാല് തുടർന്ന് പോണ ബിസിനസ് ആവുമ്പോൾ സെയിം ആസ്പെക്ട്സ് ആണ് വരിക, പുതിയൊരു എക്സ്പാൻഷൻ ഒക്കെ വരുമ്പോഴാണ് വ്യത്യാസങ്ങൾ വരുള്ളൂ. അല്ലാതെ നമുക്ക് ബിസിനസ്സിൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ സെയിം ട്രാൻസാക്ഷൻസും അതേപോലെ തന്നെ സെയിം ഐറ്റംസും ആണ് വരിക. അതുകൊണ്ടാണ് ഇവിടെ കമ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ദെൻ ഇനി ട്രയൽ ബാലൻസിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ, ചിലപ്പോൾ അത് 10 വ്യത്യാസം 100 വ്യത്യാസമൊക്കെ ആണെങ്കിൽ അത് റോങ് ടോട്ടലിങ്ങിന്റെ വ്യത്യാസമായിരിക്കാം. ഇപ്പൊ നമ്മള് അവിടെ 90 എന്നുള്ളിടത്ത് ചിലപ്പോൾ 900 ഇട്ടിട്ടുണ്ടാവും, അങ്ങനെ സീറോസിന്റെ വ്യത്യാസങ്ങൾ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് ടോട്ടൽ ചെയ്യുന്നതിലുള്ള വ്യത്യാസങ്ങളാവാം. ഇനി അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട് 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മിസ്പ്ലേസ്മെന്റ് കൊണ്ടായിരിക്കാം. മിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്, 18 പകരം 81 എഴുതുന്നു, 45 പകരം 54 എഴുതുന്നു, ഇതാണ് നമുക്ക് മിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ സംഖ്യ എന്നുള്ളത് നോക്കിയാൽ മതി. ഇനി നെക്സ്റ്റ് പറയുന്നത്, ചില ഫിഗേഴ്സ് ഡൗട്ട്ഫുൾ ആയിരിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്ഫുൾ ആയിട്ട് വരുന്നതുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, തറായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. കാരണം എന്താ വെച്ചാല് നമുക്കറിയാലോ നോട്ട്സ് അക്കൗണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നോട്ട്സ് ഒക്കെ പ്രത്യേകം എഴുതാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, തറോ ചെക്കിങ് നടത്താം, അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം, ഇന്റേണൽ ഓഡിറ്ററുമായിട്ടോ അല്ലെങ്കിൽ മാനേജ്മെന്റുമായിട്ടോ നമ്മളെ ബുക്സ് ഓഫ് അക്കൗണ്ട്സിന്റെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാം, അവരുമായിട്ട് സംസാരിക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ, എറേഴ്സ് ലൊക്കേറ്റ് ചെയ്യാനുള്ള ടിപ്സ് എന്ന് പറയുന്നത്, ഓഡിറ്റേഴ്സിന്റെ ടിപ്സ്. ദെൻ ദി ലാസ്റ്റ് ടോപ്പിക്, ദാറ്റ് ഈസ് പ്രിവെൻഷൻ ഓഫ് എറേഴ്സ്. എങ്ങനെയാണ് എറേഴ്സിനെ നമ്മൾ പ്രിവെന്റ് ചെയ്യുന്നത്? ആദ്യം പ്രിവെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതൊരു പ്രൈമറി ഒബ്ജക്റ്റീവ് അല്ല, അതൊരു സെക്കൻഡറി ഒബ്ജക്റ്റീവ് ആണ്. ഓക്കെ, മെയിൻ ആയിട്ട് നമുക്ക് എറേഴ്സിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ടൂൾ എന്ന് പറയുന്നത് എന്താണ്, ഇന്റേണൽ ചെക്ക്, ഇന്റേണൽ കൺട്രോൾ സിസ്റ്റം കൊണ്ടുവരിക. കാരണം ഒരു ഓഡിറ്റർ വന്നു കഴിഞ്ഞാൽ അവരുടെ ടൈം ലിമിറ്റ് ഉണ്ട്. എല്ലാ എംപ്ലോയീസ്, ഒരു 1000 എംപ്ലോയീസ് ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ 1000 എംപ്ലോയീസ് നല്ല ഹോണസ്റ്റി ഒന്നും ആവില്ല, അതിലൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പൊ ഇവിടെ പറയുന്നത് ഓഡിറ്റർ റെക്കമെൻഡ് ചെയ്യുന്നത് ഇന്റേണൽ കൺട്രോൾ സിസ്റ്റം എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആക്കുക. അങ്ങനെ പെർഫെക്റ്റ് ആക്കുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കും, നമുക്ക് ഇന്റേണലി അങ്ങനെ ഒരു ചെക്ക് വരുന്ന സമയത്ത് അവിടുത്തെ സ്റ്റാഫ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒരു എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു മോറൽ ചെക്ക് നടത്തുക, ഇതൊക്കെയാണ് നമ്മൾ ഇന്റേണൽ കൺട്രോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അവർക്ക് നമുക്ക് സ്റ്റാഫിന് എന്തുണ്ടാവും, ഒരു പേടി ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ വരുന്ന സമയത്ത് തന്നെ അവർക്ക് അത് അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പോ ഇങ്ങനെ ഇന്റേണലി നമുക്ക് ഒരു ചെക്ക് വരിക, കൺട്രോൾ സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക്
എറേഴ്സിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു.